ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോൻ്റെ CD ഡീലക്സ് 1-2 വർക്കായിട്ട് വന്നതാണ്. ജനറൽ സർവീസോ കാര്യങ്ങളൊന്നുമില്ല. ഹാൻഡിൽ ബാർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ഇൻഡിക്കേറ്റർ, ഫ്രണ്ടിൽ ഇൻഡിക്കേറ്റർ 2 ഇൻഡിക്കേറ്റർ മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. എഞ്ചിൻ ഓയിൽ, ഇത്രയും കേസാണ് മെയിനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ടിലത്തെ ഇൻഡിക്കേറ്ററുകൾ മാറ്റി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇൻഡിക്കേറ്ററിൻ്റെ ഒരു ബസർ ഓരം വെച്ചിട്ടുണ്ട്, സൗണ്ട് ഇല്ല, അപ്പോൾ അത് ഓരം പിടിപ്പിച്ചിട്ടുണ്ട്. ഹാൻഡിൽ ബാർ ഒടിഞ്ഞു പോയേക്കണാണ്, സൈഡ് തുരുമ്പിട്ട് ഒടിഞ്ഞു പോയതാണ്. അപ്പോൾ അത് നമ്മൾ മാറ്റി പിടിപ്പിച്ചിട്ടുണ്ട്. കൂട്ടത്തിക്കടെ നമുക്ക് അതിൻ്റെ ഈ ഗ്രിപ്പും കൂടി മാറ്റിയിട്ട് വന്നിട്ടുണ്ടോ. പിന്നെ എഞ്ചിൻ ഓയിൽ മാറ്റിയിട്ടുണ്ട്. ചെയിനും ബ്രേക്കൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ട്. വേറെ പറയത്തക്ക കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും ഇല്ല. അപ്പോൾ നിലവിൽ ഇത്രയും കേസാണ് ചെയ്തതാണ്. 2 ഇൻഡിക്കേറ്റർ, ഹാൻഡിൽ ബാർ, ഒരു ഹാൻഡിൽ ഗ്രിപ്പ്, ബസർ, എഞ്ചിൻ ഓയിൽ കേട്ടോ. ഞാൻ അതിൻ്റെ ഒരു എസ്റ്റിമേറ്റ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആകുമ്പോഴത്തേക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് തീരും. ഞാൻ വർക്ക് കംപ്ലീറ്റ് ആയിക്കുമ്പോൾ വിളിക്കാം കേട്ടോ. അപ്പോൾ ഡീറ്റെയിൽസ് വാട്സപ്പിലേക്ക് ഇട്ടേക്കാം. ഓക്കെ.